നമസ്കാരം. ശ്രീമതി ഷീജ വക്കത്തിന്റെ കാപ്പിരിക്കുട്ടി എന്നൊരു കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. വരി വരിയായി പഞ്ഞി തത്തകൾ ഇളവേൽക്കും ചില്ലിൻ കൂട്, കലമാനും റബ്ബർ പുലിയും കലരുന്നൊരു പ്ലാസ്റ്റിക് കാട്, മുറി നീളെ പച്ച വെളിച്ച് തരി ചിന്നിപ്പായും വാത്ത്, വെറുതെയൊരു കാറ്റു തൊടുമ്പോൾ തലയാട്ടും ബൊമ്മ പെണ്ണ്. ഇതിനെല്ലാം ഇടയിൽ നടന്നു അതിവിസ്മയമാർന്നൊരു കുട്ടി, ഗതി കിട്ടാ കൺമുനയാലെ പരതുന്നു പാവക്കടയിൽ. ഇതിനെല്ലാം ഇടയിൽ നടന്നു അതിവിസ്മയമാർന്നൊരു കുട്ടി, ഗതി കിട്ടാ കൺമുനയാലെ പരതുന്നു പാവക്കടയിൽ. ഒരു പാവയെ വാങ്ങാനെത്തി അരുമക്കുഞ്ഞായി വളർത്താൻ, കഥ ചൊല്ലാൻ പാടിയുറക്കാൻ കൊതി തീരും വരെയുമൊരുക്കാൻ. പല പാവകൾ നോക്കിയതൊന്നും അവളെപ്പോലല്ല തരിമ്പും, വെളുവിളയാണുടലുകളെല്ലാം തുടുതുടയാ കവിളുകളെല്ലാം. നിറയെ ഫ്രില്ലുലയും ഉടുപ്പായി അവർ മാത്രം മുന്നിൽ നിരന്നു, തൻമുടി പോലിരുളിൻ ചുരുളെ തൻ ചൊടി പോൽ മലരും ചൊടിയെ, തൻ തൊലിമേലെണ്ണമിനുപ്പായി പുരളും കാരെള്ളിൻ നിറമേ, തിരയുന്നു തൻ പ്രതിരൂപം കൊതിയോടെയിരുണ്ടൊരു കുട്ടി. അതിലോല പാവകൾ തിങ്ങും നിറയിൽ നിന്നേഴകലത്തായി, പൊടിമൂടിയൊഴിഞ്ഞൊരു കോണിൽ ഒരു നോട്ടം കണ്ടു ഒരാളെ. കരിവാവിൻ വീപ്പയ്ക്കുള്ളിൽ കഴൽ വഴുതി മറിഞ്ഞു കുതിർന്നു, അവിടെയതാ കൺമണിയായൊരു ചെറു കാപ്പിരിവാവ് ചിരിപ്പു. അവിടെയതാ കൺമണിയായൊരു ചെറു കാപ്പിരിവാവ് ചിരിപ്പു. പുതുപാവകൾ തട്ടിമറിച്ച കരയുണ്ണിയെ മാറിയെടുക്കെ, മഴയത്തൊരു കാപ്പിപ്പൂവിൻ ഇതൾ പോലുയർത്തെല്ലു വിറച്ചു. പിറകിൽ പോയെന്തിനൊളിച്ചു പറയൂ നീ കുഞ്ഞിപ്പാവേ, കഴിയുമ്പോൾ ശബ്ദം താഴ്ത്തി ചെവിയിൽ ചോദിച്ചു കുട്ടി. കരിമന്തി കുഞ്ഞെന്നാരോ കളിയാക്കി വിളിച്ചോ നിന്നെ, കളിനാടകമൊന്നിൽ നിനക്കും സ്ഥിരമാണോ കള്ളൻ വേഷം. ചില കുട്ടികളൊപ്പമിരിക്കാൻ അരുതെന്നു വിലക്കുന്നേരം, ചെറുനാരകമുള്ളുരയുമ്പോൾ കരൾ കീറി നുറുങ്ങാറുണ്ടോ. ഇലയും പുൽക്കൊടിയും പൂവും കടലും തെളിനീരും കാറ്റും ഒരു മാത്രയിൽ നിശ്ചലമായ ചെറു ശബ്ദം ചോദ്യമുതിർക്കെ, നെടുതായൊരു നിശ്വാസത്താൽ പൊടിയൂതിയൊരുക്കി മിനുക്കി ചെറുപാവയെ ഒക്കിലെടുത്തു ദൃഢമാം ചുവടുള്ളൊരു കുട്ടി. കടയൊന്നു കുലുങ്ങുമ്പോൾ മുൻ നിരയിൽ തൻ പാവയെ വെച്ചു, ചൊടിയോടെ തിരിഞ്ഞു നടന്നു മിഴിയിൽ തീയുള്ളൊരു കുട്ടി. കടയൊന്നു കുലുങ്ങുമ്പോൾ മുൻ നിരയിൽ തൻ പാവയെ വെച്ചു, ചൊടിയോടെ തിരിഞ്ഞു നടന്നു മിഴിയിൽ തീയുള്ളൊരു കുട്ടി. ചൊടിയോടെ തിരിഞ്ഞു നടന്നു മിഴിയിൽ തീയുള്ളൊരു കുട്ടി. നന്ദി.